ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എസ് എസ് മീഡിയയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ പേജിലെ 91-ാമത്തെ മാത്സ് ചോദ്യമാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കിടക്കാം. എ സിക്വൽ ടു അധികം, ബി സിക്വൽ ടു ന്യൂനം, സി ഇക്വൽ ടു ഗുണനം, ഡി ഇക്വൽ ടു ഹരണം ആയാൽ 18C, 14A, 6B, 16D, 4 വില എന്താണ്? അപ്പോൾ നമുക്ക് ഈ ചിഹ്നങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ആദ്യം 18C ആണ് പറഞ്ഞിട്ടുള്ളത്. സി എന്ന് പറയുമ്പോൾ ഗുണനം, അപ്പോൾ ഇൻറ്റു, ഇവിടെ സിയെ വെട്ടി ഞാൻ ഇവിടെ ഇൻറ്റു ആക്കി. അടുത്തത് എ ആണ് ചോദിച്ചിട്ടുള്ളത്. എ അധികം, അധികം എന്ന് പറഞ്ഞാൽ പ്ലസ്, അപ്പോൾ എ വെട്ടി പ്ലസ് ആക്കി. ബി എന്ന് പറയുന്നത് എന്താണ്? ന്യൂനം, 6-B. ഡി എന്ന് പറയണതോ ഹരണമാണ്, അപ്പോൾ ഈ ഡി എ വെട്ടി ഞാനിവിടെ ഹരണവും ചേർത്തു. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് നോക്കാം. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ബോഡ്മാസ് റൂൾ വെച്ചിട്ട് ഹരണമാണ്. അപ്പോൾ 18×14+6-4 എന്നുള്ള ആൻസർ കിട്ടി. 16 × 4 എന്ന് പറഞ്ഞാൽ 4 ആണ്. ഇനി 18×14 എത്രയാണ്? 252 ആണ്. അപ്പോൾ 252+6-4, 252 ഉം 6 എത്രയാണ്? 258. 258 നിന്ന് 4 പോന്നാൽ എത്രയാണ്? 254. അപ്പോൾ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി 254 ആണ്. 92-ാമത്തെ ചോദ്യം. 1×2=5 2×1=4 ആയാൽ 3×5 എത്രയാണ്? ഇത് നമ്മൾ ചെയ്യേണ്ട മെത്തേഡ് എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെയൊക്കെ ഈ രണ്ട് ഓപ്ഷനിലേക്ക് എത്തിക്കാം എന്നുള്ളത് നോക്കാം. ഒന്നല്ലേ, 1+ ഈ രണ്ടാമത് വരുന്ന 2-നെ നമ്മൾ 2 തവണ കൂട്ടി, 2+2, അപ്പോൾ എത്ര കിട്ടി? 2×2=4, 3×5. അത് ശരിയായി. അടുത്തതിന് നമുക്കിത് പ്രാക്ടിക്കൽ പോസിബിൾ ആണോ എന്ന് നോക്കാം. 2+ അടുത്ത സംഖ്യ എന്ന് പറയുന്നത് 1 ആണ്. 1×2 കൂട്ടി അപ്പോൾ 4, അതും ശരിയായി. അപ്പോൾ ഇനി നമുക്കിവിടെ തന്നിട്ടുള്ള എന്താ, 3×5 ആണ്. അപ്പോൾ 3+5 2 തവണ കൂട്ടുക, 5+5, അപ്പോൾ എത്ര കിട്ടി? 13. ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി 13 ആണ്. സംഖ്യാശ്രേണിയിലെ വിട്ടുപോയ സംഖ്യ പൂരിപ്പിക്കുക. ഇതെല്ലാം അഭാജ്യ സംഖ്യകളാണ്. 2, 3, 5, 7, 11. അടുത്ത സംഖ്യ ഏതായിരിക്കും? 13 ആയിരിക്കും. ആൻസർ ഓപ്ഷൻ എ 13. 94-ാമത്തെ ചോദ്യം. ഒരു കോഡ് രീതിയിൽ എഡ്യൂക്കേഷനെ OPJUBDVEF എന്ന് എഴുതാമെങ്കിൽ കമ്പ്യൂട്ടേഴ്സിനെ എങ്ങനെ എഴുതാം? ഇതായിരുന്നു പലരെയും അന്ന് കുഴപ്പിച്ച ഒരു ചോദ്യമായിരുന്നു. ഇത് വന്ന മെത്തേഡ് എന്ന് പറയുന്നത് എഡ്യൂക്കേഷൻ, എഡ്യൂക്കേഷൻ എന്ന് നമുക്ക് എഴുതാം. എഡ്യൂക്കേഷനെ പറഞ്ഞിട്ടുള്ള മെത്തേഡ് എന്ന് പറയുന്നത് OPJUBDEF എന്നുള്ള രീതിയിലാണ്. ഇത് എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചാൽ, ഈയുടെ അടുത്ത സംഖ്യ ഏതാണ് വരുന്നത്? എഫ് ആണ്. ഡി കഴിഞ്ഞാൽ ഇ ആണ്. യു കഴിഞ്ഞാൽ വി ആണ്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. സി കഴിഞ്ഞാൽ ഡി ആണ്, എ കഴിഞ്ഞാൽ ബി ആണ്, ടി കഴിഞ്ഞാൽ യു ആണ്, ഐ കഴിഞ്ഞ ജെ ആണ്, ഒ കഴിഞ്ഞ പി ആണ്, എൻ കഴിഞ്ഞ ഒ ആണ്. ഇതിനെ നേരെ ഇങ്ങോട്ട് എടുത്ത് എഴുതുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ OPJUBDVEF എന്നുള്ള ആൻസറിലേക്ക് കിട്ടും. അതായത് ആദ്യം എഡ്യൂക്കേഷനെ ഈ ഒരു ഫോർമാറ്റിൽ എഴുതി, തൊട്ടടുത്ത ഓരോ സംഖ്യകൾ കൂട്ടി കൂട്ടി എഴുതി പോന്നു. എന്നിട്ട് അതിനെ നേരെ ഓപ്പോസിറ്റിലേക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ OPJUBDVEF എന്നുള്ളത് കിട്ടണം. അപ്പോൾ നമുക്ക് കമ്പ്യൂട്ടേഴ്സിനെ അങ്ങനെ എഴുതുമ്പോൾ എങ്ങനെ കിട്ടുമെന്ന് നോക്കാം. കമ്പ്യൂട്ടേഴ്സ്, കമ്പ്യൂട്ടേഴ്സ്, കമ്പ്യൂട്ടേഴ്സിനെ എഴുതുമ്പോൾ സി കഴിഞ്ഞ ഡി, ഒ കഴിഞ്ഞ പി, എം കഴിഞ്ഞ എൻ, പി കഴിഞ്ഞ ക്യു, യു കഴിഞ്ഞ വി, ടി കഴിഞ്ഞ യു, ഇ കഴിഞ്ഞ എഫ്, ആറ് കഴിഞ്ഞ എസ്, എസ് കഴിഞ്ഞ ടി. ഇനി നമ്മളിതിനെ നേരെ ഓപ്പോസിറ്റിലേക്ക് എഴുതുമ്പോഴാണ് നമുക്ക് ആൻസർ കിട്ടുക. ആൻസർ എന്ന് പറയുന്നത് TSFUVQNPD. ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, TSFUVQNPD. അപ്പോൾ നമ്മുടെ ആൻസർ ഇവിടെ കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഒറ്റത്തവണ കൊണ്ട് ചിലപ്പോൾ ആൻസർ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇത് ശരിക്കും വരുന്നത് ആദ്യം ഒന്ന് എഴുതി അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് എഴുതിയാൽ നമുക്ക് കിട്ടും. അത്രയേ ഉള്ളൂ. അപ്പോൾ ഓരോ ക്വസ്റ്റ്യനും ശ്രദ്ധിച്ച് നോക്കിയിട്ട് വേണം നിങ്ങൾ എക്സാം എഴുതാൻ. അടുത്ത ചോദ്യം. തന്നിരിക്കുന്ന വാക്കിൽ നിന്ന് നിർമ്മിക്കാൻ കഴിയുന്ന വാക്ക് കണ്ടുപിടിക്കുക. അപ്പോൾ ഫസ്റ്റ് വാക്ക് നോക്കാം. നോൺ, നോൺ എന്നുള്ളത് എങ്ങനെ? KNOWN. ഓക്കെ, KN
O, W, പിന്നൊരു N ഇല്ല. അതുകൊണ്ട് തന്നെ ഇത് നിർമ്മിക്കാൻ പറ്റില്ല. അടുത്തത് കോളേജ്, C ഇല്ലാത്തത് കൊണ്ട് തന്നെ അതും പറ്റില്ല. അടുത്തത് ലെഡ്ജർ, LEDGE, പക്ഷെ R ഇല്ല, അപ്പോൾ അതും പറ്റില്ല. അപ്പോൾ നമുക്ക് നിർമ്മിക്കാൻ കഴിയുന്ന വാക്കെന്ന് പറയുന്നത് ആൻസർ ഓപ്ഷൻ D ആണ്, ലോഡ്ജ്. അതായത് L ഉണ്ട്, O ഉണ്ട്, D ഉണ്ട്, G ഉണ്ട്, E ഉണ്ട്. അങ്ങനെ ലോഡ്ജ് എന്നുള്ള വാക്ക് നമുക്ക് നിർമ്മിക്കാം. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ D ആണ്. 96, ഒറ്റയാനെ കണ്ടെത്തുക. നെഫ്രോളജി, മൈക്കോളജി, പാത്തോളജി, ആസ്ട്രോളജി. ഇതിൽ ഒറ്റയാന ആരാണ്? ആസ്ട്രോളജിയാണ്. ബാക്കിയെല്ലാം ബയോളജിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. 97, ഒറ്റയാനെ കണ്ടെത്തുക. പച്ച, നീല, ചുവപ്പ്, ഇതെന്താണ്? പ്രാഥമിക വർണ്ണങ്ങളാണ് പച്ച, നീല, ചുവപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ഒറ്റപ്പെട്ടിട്ടുള്ള ഏതാണ്? നമ്മുടെ മഞ്ഞയാണ്. RGB എന്ന് നിങ്ങൾ പഠിച്ചിട്ടില്ലേ? റെഡ്, ഗ്രീന്, ബ്ലൂ, സോറി, അതെ, റെഡ്, ഗ്രീന്, ബ്ലൂ, റെഡ്, ഗ്രീൻ, ബ്ലൂ, അതാണ് RGB. അപ്പോൾ ഇതിൽ ഒറ്റപ്പെട്ടെന്ന് പറയുന്നത് മഞ്ഞയാണ്. 98-ാമത്തെ ചോദ്യം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ചെയ്തത് തന്നെയാണ്. 42 പേർ പഠിക്കുന്ന ഒരു ക്ലാസ്സിലെ കണക്ക് പരീക്ഷയിൽ ദിലീപിൻ്റെ സ്ഥാനം മുന്നിൽ നിന്നും 18-ാമതാണെങ്കിൽ പിന്നിൽ നിന്നും കണക്കാക്കിയാൽ ദിലീപിൻ്റെ സ്ഥാനം എത്രയാണ്? അപ്പോൾ നമ്മളെങ്ങനെയാണ് ചെയ്തിരുന്നത്? 42 - 18 + 1. അപ്പോൾ 42 - 18 പോകുന്നാൽ എത്രയാണ്? 24. 24 + 1 എന്ന് പറയുമ്പോൾ 25. ആൻസർ ഓപ്ഷൻ A ആണ്, 25 ആണ്. 99-ാമത്തെ ചോദ്യം ഭയങ്കര ഒരു രസകരമായ ചോദ്യമായിരുന്നു. അച്ഛൻ മകനോട് പറഞ്ഞു, നിന്റെ ഇപ്പോഴത്തെ പ്രായം എനിക്കുണ്ടായിരുന്നപ്പോഴാണ് നീ ജനിച്ചത്. അച്ഛൻ്റെ ഇപ്പോഴത്തെ പ്രായം എന്ന് പറയുന്നത് 54 എങ്കിൽ മകൻ്റെ പ്രായം എന്താണ്? സിമ്പിളാണ്, ഈ 54/2 ചെയ്താൽ മതി. അപ്പോൾ മകൻ്റെ പ്രായം കിട്ടും 27. ആൻസർ ഓപ്ഷൻ C, 27. അപ്പോൾ അച്ഛൻ 27 വയസ്സുണ്ടായപ്പോഴായിരുന്നു മകൻ ജനിച്ചത് എന്നുള്ളതും കൂടിയാണ് ഇതിൻ്റെ അർത്ഥം. അതായത് നിൻ്റെ ഈ പ്രായത്തിലൊക്കെ ഞാൻ എപ്പോഴും ആയിരുന്നു എന്നുള്ളതായിരുന്നു അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. 100-ാമത്തെ ചോദ്യം ലാസ്റ്റ് ചോദ്യമാണ്. താഴെ തന്നിരിക്കുന്ന വാക്കുകളെ ഇംഗ്ലീഷ് നിഘണ്ടുവിലെ പോലെ ക്രമീകരിച്ചാൽ 3-ാമത് വരുന്ന വാക്ക് ഏതാണ്? 1-ാമത് വരുന്ന ഏതാണ്? സ്റ്റാമറാണ്. 2-ാമത് സ്റ്റിയറാണ് വരിക. 2E വന്നതുകൊണ്ട് തന്നെ അതായിരിക്കും. 3-ാമത് വരുന്നത് സ്റ്റെം. 4-ാമത് വരുന്നത് സ്റ്റെൻസിൽ. അപ്പോൾ M കഴിഞ്ഞിട്ടാണ് N. അപ്പോൾ 3-ാമത് വരുന്നത് സ്റ്റെം ആണ്. ആൻസർ ഓപ്ഷൻ A, സ്റ്റെം. അതാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ള 3-ാമത് വരുന്ന വാക്കാണ് ചോദിച്ചിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ A ആണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് നോക്കിയത്. അപ്പോൾ മാത്സ് അറിയാത്തവർ കൃത്യമായിട്ട് തന്നെ ഫോളോ ചെയ്തോളൂ. നാളെ മുതൽ നമ്മൾ 4-ാമത്തെ സെക്ഷൻ, അതായത് 4-ാമത്തെ എക്സാമിൻ്റെ ഫേസ് ആയിരിക്കും ചെയ്യുന്നത്. അപ്പോൾ 3-ാമത്തെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. 3-ാമത്തെ കംപ്ലീറ്റ് ചെയ്യാൻ നമുക്ക് കുറേ സമയം ആവശ്യമായി വന്നു, കാരണം പല ദിവസങ്ങളായിട്ട് ക്ലാസ് എടുക്കാൻ സാധിച്ചില്ല. നാളെ മുതൽ നമുക്കത് ക്ലിയർ ചെയ്യാമെന്ന് പ്രതീക്ഷിക്കാം. താങ്ക്സ് ഫോർ വാച്ചിങ്.